പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വായിൽ കിടത്തേക്കും. ഇതുകൊണ്ട് കുഞ്ഞൂസിന്റെ ടോയ്സ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് കുഞ്ഞൂസ് കമന്ന് വീഴും. അപ്പൊ ഹായ് ഫ്രണ്ട്സ്, വിനേഷ് ഹിയർ ആൻഡ് വെൽക്കം ടു അവർ ഹെവി വ്ളോഗ്. ശരിക്കും കുഞ്ഞൂസ് രണ്ടു ദിവസം മുന്നേ തന്നെ കമന്ന് വീണായിരുന്നു. അപ്പം കുറച്ച് നാൾ മുന്നേ തന്നെ കമന്ന് വീണായിരുന്നു, പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് കുഞ്ഞൂസ് കമന്ന് വീഴുന്നത് അങ്ങ് മറന്നുപോയി. രണ്ടര മാസമായപ്പോഴത്തേന് നേരെ കിടക്കത്തില്ല, ചരിഞ്ഞ് കിടക്കുന്നായിരുന്നു, ചരിഞ്ഞ് കിടക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേന് ജസ്റ്റ് ഇവളെ ഉറക്കാൻ കിടത്തിയതാ. വന്ന് നോക്കിയപ്പോ ഇവള് ഓൾറെഡി കമന്ന് കിടന്ന് ഉറങ്ങുക. അതാണ് ഫസ്റ്റ് ടൈം. അത് രണ്ടര മാസത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ആ സമയത്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടന്നിട്ട് തല ഇങ്ങനെ വെച്ച് വീഴാനുള്ള ഒരു ശ്രമം ഭയങ്കരമായിട്ട് നടത്തുമായിരുന്നു രണ്ടര മാസത്തില്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് വല്ലപ്പോഴും ഒക്കെ അത്രയും വീഴുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടമ്മി ടൈം റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവള് പിന്നെ ആ ട്രൈ ചെയ്യുന്നതങ്ങ് മറന്നുപോയെന്നുള്ള ഒരു ഇതുപോലെ നമുക്ക് തോന്നിയായിരുന്നു. പിന്നെ അത് ട്രൈ ചെയ്യുന്നില്ലായിരുന്നു അവള്. പിന്നെ ഞാൻ ഇപ്പം ഏകദേശം കുഞ്ഞൂസിന് 4.5 വയസ്സ് കഴിഞ്ഞു, 4.5 മാസം കഴിഞ്ഞു. 4.5 മാസം കഴിഞ്ഞു. അപ്പം ഒരു ദിവസം വൈകിട്ട് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒരു പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഇവളെയും കൊണ്ട് തിരിയുന്ന രീതിയിൽ ഒരു 7-8 തവണ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആള് പെർഫെക്റ്റായി. പിന്നെ അവള് തന്നെ ഞാൻ കമോൺ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേന് ഭയങ്കര ഫാസ്റ്റായിട്ട്, എന്ന് വെച്ചാൽ ഇല്ല പ്രൊഫഷണലായിട്ട് തിരിയാൻ അറിയുന്നവർ തിരിയുന്ന പോലെ. അത് മൊബൈലിൽ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് മൊബൈലിലെ വീഡിയോസ് വേണമെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് കമന്ന് വീഴും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മോലെ ഇപ്പം നേരെ കിടക്കും, കമന്നും വീഴും. പിന്നെ നമ്മളിങ്ങനെ കമഴ്ത്തി ഇട്ടിട്ട് എന്തുവാ ഇങ്ങനെ നീന്താനുള്ള ശ്രമത്തിന് വേണ്ടി ഇങ്ങനെ ഫ്രണ്ടിൽ ഓരോ ടോയ്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കും. അപ്പോഴത്തേന് അവളിങ്ങനെ നീങ്ങണമെന്നുണ്ട്. അവൾ മാക്സിമം ഇങ്ങനെ കൈയൊക്കെ വെച്ച് മാന്തി മാന്തി ട്രൈ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം, പക്ഷെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അത് ഇനി സമയം എടുക്കായിരിക്കും. ഞാൻ കൈ അങ്ങോട്ടാക്കി അവളെ എടുക്കാൻ പറ്റുമെന്ന് അവൾ വിചാരിച്ചു. എവിടെ ഒരു മിനിറ്റ്. ആ പൊക്കോ പൊക്കോ നാ വാ വാ ഇങ്ങോട്ട് വീഴ്, വായോ വായോ കവന്ന് വീഴോ, കുഞ്ഞുച്ച് കവന്ന് വീഴോ, കവന്ന് വീഴോ എല്ലാരും കാണിച്ചേ. ആ കുഞ്ഞുച്ച് കവന്ന് വീഴുന്ന എല്ലാരും കാണിക്ക്. വാന്ന് ടുത്തോ ഇങ്ങനൊക്കെ നമ്മൾ എൻകറേജ് ചെയ്യും. ഇങ്ങനെ സൈഡിലൊക്കെ ഓരോ ടോയ്സ് ഇട്ടിട്ട് അവരെ, ആ അതെ ടോയ്സ് ഇട്ടിട്ട് അത് പിടിക്കാൻ വേണ്ടി അവർ സൈഡിലോട്ട് വരും. വാടിച്ചിരിക്കാതെ വാടിച്ചിരിക്കാതെ ഇടിച്ചിരിക്കാതെ വാടി പെണ്ണെ, ഇടിച്ചിരിച്ചാതെ വാടി പെണ്ണെ, ഇടിച്ചിരിച്ചാതെ വാടി പെണ്ണെ, ഇടിച്ചിരിച്ചാതെ വാടി പെണ്ണെ, ചിരിച്ചാല് വാടി പിന്നെ ബാ വന്നേ വന്നേ വേഗം ഒന്ന് കാണിച്ചേ, കുഞ്ഞുസ് വീഴുന്ന ഒന്ന് കാണിച്ചേ, ഇങ്ങനെ മറിഞ്ഞു വീഴുന്ന കാണിച്ചേ. ബാ ബാ അങ്ങോട്ട് നീക്കി കിടത്തട്ടെ, ഇങ്ങോട്ട് നീക്കി കിടത്താം. ഓക്കെ ബാ, ആ ബാ കമോൺ കമോൺ കമോൺ. ക്യാമറ നോക്കൂടി, അവളെ ഇങ്ങോട്ട് കിടത്തി. ബാ ഇങ്ങോട്ട് കിടത്ത്, പക്ഷെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുമ്പോഴേ ബാ ഓടി വായോ ഓടി വായോ ഓടി വായോ ഓടി വായോ ഓടി വായോ, ചിരിക്കുവാനേ നീയാനെ പോലെ ചിരിക്കുവാനേ ഓടി വായോ. നമ്മളൊരു പുഷ് കൊടുക്കുവാണ് ജസ്റ്റ്. വായോ, ആ യെസ്, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, കുഞ്ഞൂസിനെ ചെയ്യാൻ പറ്റും. കമോൺ വായോ, യെസ്. പക്ഷെ പിന്നെ അതങ്ങ് മറന്നുപോയിരുന്നല്ലേ, പിന്നെ ഇപ്പം വീണ്ടും പ്രാക്ടീസ് ചെയ്യിപ്പിച്ചപ്പോ പെട്ടെന്ന് പെട്ടെന്ന് വീഴും. ഇനിയിപ്പം ഇപ്പൊ നൂന്ന് നിക്കാനൊക്കെ സ്ട്രെങ്ത് ആയി. ആദ്യമായിട്ട്
ആദ്യമൊക്കെ ഇങ്ങനെ കമന്ന് വീണാലും നെഞ്ചിങ്ങനെ അമുങ്ങിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. നല്ലടി അല്ലേ, ആദ്യമേ നെഞ്ചൊക്കെ അമുങ്ങിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പൊ പക്ഷെ അത് സ്ലോലി സ്ലോലി ചെയ്യാണ് നമ്മളത് ഡെവലപ്പ് ചെയ്തെടുക്കണം. ആദ്യം എന്തായാലും ചെസ്റ്റ് കംപ്രസ് ആവുമല്ലോ, പിന്നെ അത് കുറച്ച് നേരം വിടുക, പിന്നെ കുറച്ച് കുറച്ച് സമയം കൂട്ടി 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 കൂട്ടിയിടുക. അങ്ങനെയാണ് ടമ്മി ടൈം ചെയ്യുന്നത്. ഇപ്പൊ പക്ഷെ കുറെ നേരം ഇവള് ഈ ഒരു ഇതിൽ കിടക്കും. കുഞ്ഞിശേ ഇപ്പൊ ടോയ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയുള്ള ഒരു നോട്ടം ഒക്കെ ഉണ്ട്. ഒന്നുകൂടെ കാണിച്ചു കുഞ്ഞുശു വീഴുന്നേ, ഒന്നുകൂടെ കാണിച്ചു കുഞ്ഞുശു വീഴുന്നേ. ആ ഇങ്ങനെ കിടക്ക്, ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ഗുഡ് ഗുഡ് ഗുഡ്. ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേ ബാ, ഒന്നുകൂടെ കാണിച്ചു കൊടുക്കോ കുഞ്ഞുശു വീഴുന്നത്. ഒന്നുകൂടെ കാണിച്ചു കൊടുക്കോ, വായോ ഇവിടെ വായോ, ഇങ്ങോട്ട് വായോ. Clap your hands. Good girl. Clap your hands. Clap your hands. Clap your hands. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തില്ലേ, അപ്പൊ അതിന്റെ അപ്പം ഒരു ബാപ്റ്റിസം ചെയ്തത്, അപ്പൊ അത് നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുമ്പോ എന്തൊക്കെ കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ബണ്ടിൽ പാക്കുകൾ ഉണ്ട് കേട്ടോ ഫോട്ടോഗ്രാഫി ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ അത് മാത്രമല്ല, ഇത് അതിലെ ഒരു ചെറിയ ചെറിയൊരു ബണ്ടിൽ പാക്കാണ്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാ വരുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ അത് തുറന്ന്, ഇതൊരു ചെറിയ ബണ്ടിൽ പാക്കാണ്, ഇതിനകത്ത് എന്തൊക്കെയാ വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. തിരിച്ച് തിരിച്ച്. ഇതിനകത്ത് ആദ്യമേ തന്നെ നമ്മളുടെ ഒരു, ഇത് നമ്മളുടെ ഒരു മാഗ്നറ്റിക് സ്റ്റിക്കർ ആണ് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ഇവിടെ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേക്കാം. അതിന് വേണ്ടിയുള്ള ഒരു ചെറിയൊരു മാഗ്നറ്റിക് സ്റ്റിക്കർ ആണ് നമ്മുടെ ഒരു തീം. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ ബണ്ടിൽ പാക്കാണ് നമ്മൾ ഈ വർക്കിന് ചെയ്തേക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഒരു USB-യിൽ ഫോട്ടോസ് ഏകദേശം 50-ൽ പുറത്ത് ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് എടുക്കേണ്ടതെന്ന് വെച്ച് ജസ്റ്റ് നിങ്ങൾ ഇത് മുകളിലേക്ക് മാറ്റി കഴിയുമ്പോൾ സ്റ്റിക്കർ ഇളകി ഇളക്കി കളയുക, ഇതും കീറി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോയും ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്, ആ ബാപ്റ്റിസത്തിൻ്റെ വീഡിയോ. പിന്നെ ഇതാ ഒരു ഫോട്ടോ പ്രിൻ്റ്, 4x6 ഫോട്ടോ പ്രിൻ്റ് ഉണ്ട് കുഞ്ഞിൻ്റെ. പിന്നെ വീണ്ടും ഒരു ഫോട്ടോ പ്രിൻ്റ് ഉണ്ട്, രണ്ട് ചെറിയൊരു ഫോട്ടോ പ്രിൻ്റ് 4x6. പിന്നെ നമ്മളുടെ ഒരു ഒരു ഗ്രീറ്റിംഗ് നോട്ടാണ്, അത് ചുമ്മാ നമ്മളുടെ ഒരു സന്തോഷത്തിന് നമ്മൾ വെക്കുന്നത് കേട്ടോ. പിന്നെ ഇത് എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മളുടെ ആ ഒരു മാഗ്നറ്റിക് സ്റ്റിക്കറോ, അത് നമ്മൾ ആദ്യമേ കാണിച്ചല്ലോ, ഇതും മാഗ്നറ്റിക് സ്റ്റിക്കറും. അത് ഇപ്പം വേറെ ഹാർഡ് കോപ്പിയോ അല്ലെങ്കിൽ ആൽബമോ ബാക്കി കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തവർക്ക് ഇങ്ങനെയുള്ള ഒരു ഒരു ചെറിയൊരു പാക്കറ്റിൽ ഇട്ടിട്ട് നമ്മളിത് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്കങ്ങ് നേരിട്ട് കാണുമ്പോൾ അങ്ങനെ കൊടുക്കുകയോ ചെയ്യും. ഇതാണ് നമ്മളുടെ, ഇത് നമ്മൾ ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. എല്ലാം നമ്മൾ തന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സ്വന്തമായിട്ട് ചെയ്ത് ഒരു ഹാൻഡ് ക്രാഫ്റ്റ് ആണ്. എന്ന് വെച്ചാല് ഇപ്പം നമ്മള് തുടക്കക്കാരാണ്. അപ്പം അല്ല, അതിന്റെ അല്ല, ഹാൻഡ് ക്രാഫ്റ്റിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ തന്നെ അയക്കുമ്പോ അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. പിന്നെ തുടക്കക്കാരെന്നുള്ള രീതിയിൽ അതുകൊണ്ട് നമ്മൾ വലിയ പാക്കറ്റുകളോ കാര്യങ്ങളോ വലിയ ബോക്സുകളോ ഒന്നും ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ നിന്ന് കാണിച്ചതന്നേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, പിന്നെ കൂടുതൽ ബണ്ടിൽ പാക്കുകളും കാര്യങ്ങളുണ്ടോ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വർക്ക് റിലേറ്റ് ചെയ്ത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ കിട്ടും, നമ്പർ ത്രൂ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ കോൾ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ യൂട്യൂബിൽ കമൻറ്റ് ഇട്ടിട്ട് നമ്പർ എടുത്താലും മതി, പക്ഷേ അതിനെക്കാട്ടി എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ തന്നെ വാട്സപ്പും കാര്യങ്ങളും എല്ലാം നമ്പറെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് എടുക്കാം കേട്ടോ. ഒരുപാട് ടൈപ്പ് ബണ്ടിൽ പാക്കുകളുണ്ട്, ഫോട്ടോഗ്രാഫി മാത്രം, അതുപോലെ ഫോട്ടോഗ്രാഫി പ്ലസ് ആൽബം ചെയ്യുന്നത്, പിന്നെ അതുപോലെ പിക്ചറ് പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് വാളിൽ തൂക്കാൻ പറ്റുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ക്യാൻവാസ് പ്രിൻ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാത്രമായിട്ട് ചെയ്യാൻ പറ്റും വീഡിയോഗ്രാഫി കുഞ്ഞു. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോഗ്രാഫി മാത്രമായിട്ട് ചെയ്തൊരു ഹൈലൈറ്റ് പോലെ
നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും കൂടെ ചേർത്ത് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണം എന്നുണ്ട്, അതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പിന്നെ വർക്ക് വരുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളെ വെച്ചിട്ട് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം കൂടുതൽ ഞാൻ നമ്മുടെ ഓഫറുകൾ ഇതൊക്കെയാണെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ഇത് ചെയ്യുന്നില്ല. കാരണം ആവശ്യമുള്ളവർ മാത്രം ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ. കോൺടാക്ട് ചെയ്താൽ എന്തായാലും നമുക്ക് ബ്രൗഷറുണ്ട്, ഞാനത് അയച്ചു തരാം. ദാ കുഞ്ഞൂസ് കമന്ന് കിടന്ന് മടുത്തു. കുഞ്ഞൂസ് കമന്ന് കിടന്നിട്ട് ഫുള്ള് കടിച്ചു കടിച്ച് ഫുള്ള് പോയി പോയിടിയത് പോയത് പോയത് എന്റെ മുടി. നീ ഇപ്പൊ ബോറടിച്ചു, ഇനിയിപ്പോ കുഞ്ഞൂസിന് എങ്ങോട്ടെങ്കിലും എടുത്തോണ്ട് നടക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ബോറടിച്ചു തുടങ്ങി. കുടുകുടു വണ്ടി കുക്കുടു വണ്ടി കുടുകുടു വണ്ടി കുക്കുടു വണ്ടി തിത്തോ വണ്ടി തിയറോ വണ്ടി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക് റിലേറ്റ് ചെയ്തൊരു ചെറിയൊരു ബണ്ടിൽ പാക്കിന്റെ ഒരു ഔട്ട്പുട്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിലുകൾക്ക് നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ വെബ്സൈറ്റിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം കുഞ്ഞൂസ് ഇപ്പം കമന്ന് വീഴ്ന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കുഞ്ഞൂസിനെ മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് എൻകറേജ് ചെയ്യും. എൻകറേജ് ചെയ്ത് ഇങ്ങനെ ടോയ്സ് ഒക്കെ കുഞ്ഞൂസ് കമന്ന് വീഴുമ്പം ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ട് കുഞ്ഞൂസിനെ അത് എടുക്കാനുള്ള രീതിയിലുള്ളൊരു ഇത് ചെയ്യിപ്പിക്കും. അപ്പം കുഞ്ഞൂസ് ഓൾറെഡി തന്നെ നാച്ചുറലി അത് ചെയ്യും, പക്ഷെ നമ്മളൊന്ന് എൻകറേജ് ചെയ്യും അല്ലേ. അപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി കുഞ്ഞൂസിന് കുറച്ച് മുന്നോട്ട് നീങ്ങാനും നീന്താനും ഒക്കെ ഉള്ളൊരു ടെൻഡൻസി ഒക്കെ നല്ല രീതിയിൽ തോന്നി തുടങ്ങും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ചെറിയൊരു അപ്ഡേറ്റ്. അപ്പൊ കുഞ്ഞൂസ് കുഞ്ഞൂസ് ഒരു മൈൽ സ്റ്റോൺ അങ്ങനെ അച്ചീവ് ചെയ്തു അല്ലേ കുഞ്ഞൂസേ. ഇപ്പൊ കുഞ്ഞൂസിന് ഉണ്ടോ ഈ സൗണ്ട് ഉണ്ടോ? ഇത് കുഞ്ഞൂസിന് എന്തോ ഒരു സംഭവം ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് തോന്നുന്നു. ഇവള് പിടിച്ചു വെച്ചേക്കുന്ന ഞാൻ തോന്നുന്നു ഇഷ്ടപ്പെടാത്തത്. ഇപ്പൊ കുഞ്ഞൂസ് അങ്ങനെയൊക്കെയുള്ള കുറെ സൗണ്ടുകള് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കിടന്നു ഇവിടെ കിടന്നു അല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. കുഞ്ഞൂഷ ബായ് പറ എല്ലാരടുത്തും. ബായ് ബായ് പറ. ഓ ബായ് പറ. ബായ് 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 പറ കുഞ്ഞൂഷേ. ഓക്കെ, അപ്പൊ ഞാൻ തരും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. കുഞ്ഞൂസിന് വീണ്ടും കമന്ന് വീഴാനുള്ള പരിപാടികളാണ്. ഓക്കെ. I'm so